ഒക്കെ ഉഷാറാ. ഇങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ തീർന്നില്ല. ഇതിനേക്കാൾ വലിയ അപകടം ഉണ്ടാക്കിയ എന്താ? പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന മുഅ്ജിസത്തുകളെ വരെ നിരാകരിക്കുന്ന, നിഷേധിക്കുന്ന, തള്ളിക്കളയുന്ന ചില പ്രവണതകൾ ഇതിനിടയിൽ കാണാൻ കഴിയും. ഇപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലഭിച്ചിരിക്കുന്ന മുഅ്ജിസത്താണെന്ത്? ജിന്നുകളെ അധീനപ്പെടുത്തുക എന്നുള്ളത്. ആ ജിന്നുകളെ അധീനപ്പെടുത്തിക്കൊണ്ട് പലതും അദ്ദേഹം ചെയ്തിരുന്നു. അത് മുഅ്ജിസത്താണ്. അത് വേറൊരാൾക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പിന്നെ മുഅ്ജിസത്തിന് വല്ല വിലയുണ്ടോ? എന്നാൽ കെ സക്കരിയ സുലൈമാൻ പറയുന്നത് എന്താ? നമ്മുടെ നാട്ടിലുള്ള സിദ്ധന്മാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സത്യമാണ്. എന്താ കാരണം? അത് ജിന്നുകളെ സ്വാധീനിച്ച് ചെയ്യുന്നതാണ്. തെളിവെന്താ? സുലൈമാൻ നബി ജിന്നുകളെ സ്വാധീനിച്ചിരുന്നു. അങ്ങനെ എല്ലാത്തിനെയും നിരാകരിക്കുന്ന, നിഷേധിക്കുന്ന അവസ്ഥ, ആ ഭാഗം നമുക്ക് കേൾക്കാം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഈ ശിർക്കൻ കേന്ദ്രങ്ങളിലുള്ള പല ആളുകൾ ദിവ്യാത്ഭുതങ്ങൾ കാണിക്കും അല്ലേ? അതൊക്കെ യഥാർത്ഥത്തിൽ ശൈത്താനെ ഉപയോഗിച്ചാണ് അവരതൊക്കെ ചെയ്യുന്നത്. ശൈത്താനാണ് അവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ വിഭൂതി എടുത്തു കൊടുക്കുന്നു. ചില തട്ടിപ്പുകളിലൂടെ ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ HMT വാച്ച് കൊടുക്ക്, അവിടെ കൊടുക്കും. ജർമ്മനിയിലുള്ള മരുന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിച്ചു കൊടുക്കുന്നത്. എങ്ങനെ? പ്ലെയിന് പോകുമ്പോൾ പോകാൻ ശൈത്താന് കഴിയും. അതുകൊണ്ടാണല്ലോ ജിന്നിൽപ്പെട്ട മല്ലൻ പറഞ്ഞു എന്ത് സുലൈമാൻ നബിയോട്, നിങ്ങൾ ഇവിടുന്ന് എണീക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യാം? ആ സിംഹാസനം ഇവിടെ കൊണ്ടുവരാം. അത്രയും ഭാരമുള്ള സിംഹാസനം ആ വായുവിലൂടെ ഇങ്ങനെ വഹിച്ചു കൊണ്ടുവരാൻ ആർക്ക് കഴിയും? പിശാചിന് കഴിയും. മനുഷ്യനില്ലാത്ത ഒരുപാട് കഴിവുകൾ. സുലൈമാൻ നബിയുടെ ചരിത്രങ്ങൾ ഖുർആനിൽ നിന്ന് എടുത്തു നോക്കൂ. സുലൈമാൻ നബിയുടെ സൈന്യത്തില് ജിന്നുകൾ ഉണ്ടായിരുന്നു. ആ ജിന്നുകളെ സുലൈമാൻ നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. ആ ജിന്നുകൾ ഉപയോഗിച്ച് കടലിൽ മുങ്ങി രത്നങ്ങൾ എടുക്കാൻ, വലിയ വലിയ മണിമാലികകൾ പണിയാൻ ഒക്കെ അദ്ദേഹം ശൈത്താൻ ഉപയോഗിച്ചിരുന്നു. അപ്പൊ പിശാചിന് മനുഷ്യനില്ലാത്ത ഒരുപാട് കഴിവുകൾ. ആ കഴിവുകൾ കൊണ്ടൊക്കെ പിശാച് അവന്റെ ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കും. അപ്പോ സുലൈമാൻ നബിക്ക് ലഭിച്ചിരുന്ന മുഅ്ജിസത്ത് അതിവിടെ സാധാരണ സിദ്ധന്മാർക്ക് കിട്ടുന്ന സംഗതിയാണെന്നപ്പോ പറഞ്ഞു. സായിബാബ അടക്കമുള്ള ആളുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മായാജാലങ്ങൾ അത് ജിന്നുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് എന്നാണ് സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ്, ഏത് ആലയിലാണ് കൊണ്ട് കെട്ടേണ്ടത്? ഇതിലെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയാമോ? ഇതേ വിഷയങ്ങൾക്ക് ഇതേ സക്കരിയ സുലാഹി മുജാഹിദ് ആയിരുന്ന കാലത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞ മറുപടി അയാളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം. എന്നിട്ട് ബാക്കി സംസാരിച്ചാൽ മതിയല്ലോ. ഇങ്ങനത്തെ ചില പകിട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളെ നാട്ടില് മാജിക്കാർ വന്നിട്ട് എന്തെല്ലാം കാണിക്കണ് അല്ലെ? കൈ ഇങ്ങനെ പിടിച്ചോർത്തണ്ട് ഒരു പാത്രം കിളികിലിയാണ്ട് പൈസ ചാടുന്നു. ആദ്യം ഡപ്പിങ്ങനെ കാണിച്ചിരുന്ന അതിലൊന്നുമില്ല നോയിക്കോളി എന്നൊക്കെ ആളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ അങ്ങനെ അല്ലേ കൈ ഇങ്ങനെ പിടിച്ചിട്ട് വായി ഇങ്ങനെ പിടിച്ച അങ്ങനെ ആക്കുമ്പോ അതിന് നാണയം ചാടുന്നു അല്ലേ? കടലാസ് വെറും കടലാസ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നോട്ടാക്കിയാണ്. എന്നാ പിന്നെ ഇതിനടക്കണോ? നോട്ടുണ്ടാക്കിയാൽ ജീവിച്ചാ പോരെ? നമ്മൾ 5ഉം 10ഉം പിരിക്കാൻ നടക്കണോ? അപ്പൊ അത് നോട്ടല്ലാതെ നമുക്കറിയാം. പക്ഷെ നമ്മളെയൊക്കെ കണ്ണിനായാലും എന്തിനു കൺകെട്ട് എന്നതിന് പറയാ. നമ്മളെല്ലാരും വിശ്വസിപ്പിച്ചു എന്ത് ഇത് നോട്ടാണ്, ഇത് ചില്ലറയാണ് എന്ന് വിശ്വസിപ്പിച്ചു അല്ലെ? കഴുത്തടുത്ത് ഇങ്ങനെ പ്ലേറ്റ് വെച്ച് കാണിച്ചു തരികയാണ്. ആ ശരിയാട്ടോ, ഞാൻ നമ്മൾ വിശ്വസിച്ച്. സായിബാബ മുതൽക്ക് മുതുകാട് വരെ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. യാഥാർത്ഥ്യം അതിനില്ല, പക്ഷെ യാഥാർത്ഥ്യം ഉണ്ടെന്ന് വിശ്വസിപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഈ തലത്തിലുള്ള ചില സംഗതികളൊക്കെ ചെയ്യാൻ ചില വിദ്യകൾ പഠിച്ച ആളുകൾക്ക് സാധിക്കുമെന്നല്ലാതെ ശാശ്വതമായി ഒരാൾക്ക് രോഗം വരുത്താനോ, ഒരാൾക്ക് വയറ്റുനോക്കുണ്ടാക്കാനോ, ഭ്രാന്ത് പിടിപ്പിക്കാനോ, അവസ്മാരം ഉണ്ടാക്കാനോ ഒന്നും സിഹിർ കൊണ്ട് സാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യാഥാർത്ഥ്യമില്ലാത്ത ചില തോന്നലുകളും ചിന്തകളും ഒക്കെ ഉണ്ടാക്കാൻ അത് സാധിക്കും. അത് വിദ്യയാണ്, പഠിച്ച ഏവർക്കും സാധിക്കുന്ന സംഗതിയാണ്. സാമർത്ഥ്യന്മാർക്ക് പലർക്കും പലതും സാധിക്കും. അതല്ലാത്ത നിലക്കുള്ള ഹൈറും ഷെറും വരുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിനെ കുറിച്ചുള്ള ഇവരുടെ വിശ്വാസമാണത്. പഴയ വിശ്വാസം എന്താ? ജിന്നിനും ശൈത്താനും ഇങ്ങനത്തെ ഒരു ഏർപ്പാടും ചെയ്യാൻ കഴിയില്ലെന്നാണ്, തട്ടിപ്പാണെന്നാണ്. ഇപ്പൊ പറയുന്നതോ അതൊക്കെ ജിന്നിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതിയാ. സിദ്ധന്മാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികൾ ശരിയാണ്. കാരണം സിദ്ധമഠങ്ങൾ കൂടി തുടങ്ങണല്ലോ. ഒരു ചെറുപാടിൽ അവസാനിക്കാൻ പാടില്ല ഈ വിഷയം. തീർന്നില്ല. പിന്നെ പറയുന്നെന്താ? രോഗങ്ങൾ ഉണ്ടാക്കുന്നത് പിശാചാണ്. എന്തൊക്കെ രോഗങ്ങള്? പനി മുതൽ ജലദോഷം മുതൽ ക്യാൻസർ വരെ. എയ്ഡ്സും കൂടി പറഞ്ഞാൽ മതി, കാരണം നേരത്തെ മുമ്പ് മറ്റേ പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാ രോഗങ്ങളും ആർക്കൊക്കെ ഉണ്ടാക്കും? എല്ലാവർക്കും, പ്രവാചകന്മാർക്ക് വരെ. പ്രവാചകന്മാരിൽ ആരാ? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെ. അയ്യൂബ് നബിക്ക് വരെ മാരകമായ രോഗമുണ്ടാക്കിയത് പിശാചാണെന്നാണ്. തൊട്ടുപിറകെ പറയുന്നതോ സത്യവിശ്വാസിയും സൽവൃത്തനും തൗഹീദുള്ളവനും ഒക്കെയാണ് എങ്കിൽ
പിശാചിന് ഉപദ്രവിക്കാൻ കഴിയില്ല. അയ്യൂബ് നബിയെ കുറിച്ചുള്ള ഇവരുടെ വിശ്വാസം എന്താണ് എന്ന് നമുക്ക് കേട്ടു നോക്കാം. പിറകെ കാസിമിയും വരുന്നുണ്ട് മത്സരത്തിന്. ഇനി ശാരീരികമായ ഉപദ്രവങ്ങൾ, രോഗങ്ങൾ, അതും പിശാചിലൂടെ ഉണ്ടാകും. വെറും മാനസികമായിട്ട് മാത്രമേ പിശാചിന് ഉപദ്രവിക്കാൻ പറ്റൂ എന്നുള്ള ധാരണ ശരിയല്ല എന്ന് പറയാൻ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പിന്നെ അയ്യൂബ് അലൈഹിസ്സലാം, അദ്ദേഹത്തിന് ഇനി മസ്സനിയ ശൈത്താൻ, അദ്ദേഹം ദീർഘകാലം രോഗിയായി കിടന്നു. കുടുംബം വരെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു എന്നാണ് ചരിത്രത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ എന്താണ് അത്രത്തോളം എത്തി? അത് പിശാജ് വരുത്തിയ രോഗം. ലോകത്ത് ഏത് രോഗമുണ്ടോ ആ രോഗത്തിനൊരു കാരണം ഉണ്ടാവും. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഒരു വൈറസ് അതിൻ്റെ പിറകിലുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അല്ലേ? ആ കാരണങ്ങളിൽ, എല്ലാ രോഗത്തിൻ്റെയും കാരണങ്ങളിൽ ഒന്ന് ശൈത്താനാണ്. പനിയാവട്ടെ, ജലദോഷാവട്ടെ, പിന്നെ ചുമയാവട്ടെ, മറ്റ് ഏതെങ്കിലും രോഗം, വലിയ വലിയ ക്യാൻസർ ആവട്ടെ, വലിയ വലിയ മാരക രോഗങ്ങളാവട്ടെ, എന്തായിരുന്നാലും ശരി, അതിനൊരു പല കാരണങ്ങൾ കൊണ്ട് ഒരു രോഗമുണ്ടാകാം. എല്ലാ രോഗങ്ങളുടെയും ഒരു കാരണം ശൈത്താനാണ്. ആരെയും ആക്രമിക്കും, ആരെയും ആക്രമിക്കും. ഒരായത്ത് കണ്ടോളൂ. അയ്യൂബ് സൂറത്ത് സ്വാദിന്റെ 41-ാമത്തെ വചനം. വദ്കുർ അബ്ദന അയ്യൂബ, നമ്മുടെ അയ്യൂബ് എന്ന അടിമ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇദ്നാദാ റബ്ബഹു, തന്റെ രക്ഷിതാവിനെ വിളിച്ചു. അന്നീ മസ്സനിയ ശൈത്താൻ, പിശാചി എന്നെ തൊട്ട് കഴിഞ്ഞു, എന്നെ സ്പർശിച്ചു കഴിഞ്ഞു. പിശാചിന്റെ സ്പർശം, ബാധ കൂടുക, പിശാചി കയറുക, തടി കയറുക, അതൊക്കെ എൻ്റെ അർത്ഥം. അവൻ എന്നെ സ്പർശിച്ചു, അവൻ എന്നുമായി ബന്ധപ്പെട്ടു, എൻ്റെ തടിയിൽ കയറി. ബിനുസ്ബിൻ, അവശത കൊണ്ടും, വഅദാബിൻ, അദാബ് കൊണ്ടും അവൻ എന്നെ ബുദ്ധിമുട്ടാക്കി, അവശനാക്കി. ആര്? ശൈത്താൻ. ഈ ആയത്തിന്റെ വ്യാഖ്യാനം ഇമാം തിബിരി തങ്ങൾ, ഇബ്നു കസീറും പറയുന്നത് അന്നൻ നുസ്ബല്ലദി അഹദസഹു മസ്സു ശൈത്താനിലി അയ്യൂബ, അയ്യൂബിന് പിശാചുണ്ടാക്കിയ ഉപദ്രവം കാന ബലഅൻ ഫിൽ ജസദി, തടിയിൽ രോഗം കൊടുക്കലായിരുന്നു. അയ്യൂബ് നബിക്ക് രോഗമുണ്ടാക്കിയത് പിശാചാണ്. പിശാച് പല രോഗങ്ങളും ഉണ്ടാക്കും എന്നാണ് ഈ പറഞ്ഞാൽ ചുരുക്കം. അതിന് ഖുർആനിൽ ആയത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്താ? അന്നീ മസ്സനി ശൈത്താൻ. അവിടെ പറഞ്ഞ ശൈത്താൻ എന്താന്ന് അടുത്ത ആയത്തിലുണ്ട്. ഖുർആനിൽ വേറെ സൂറത്തിൽ ആയത്ത് കൊടുത്തു. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറ വഅൻത അർഹമുർ റഹീമീൻ. അയ്യൂബ് നബി തന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. എന്താ പ്രാർത്ഥിക്കുന്നത്? അന്നീ മസ്സനിയൽ ദുർറ, എന്നെ ദുർറ് ബാധിച്ചിരിക്കുന്നു, ഉപദ്രവം ബാധിച്ചിരിക്കുന്നു. എന്താ ഉപദ്രവം? രോഗം. ആ രോഗത്തിന് ഉപയോഗിച്ച മറ്റൊരു പദമാണ് ശൈത്താൻ. അതിന് ആ നിലക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയതുകൊണ്ടാണ് ഇവർ ഇതിനെ വ്യാഖ്യാനിച്ചത്. ഇവർ പിന്നെ പറയുന്നത് എന്താ? എന്നാൽ സൽവൃത്തരായ, നല്ലവരായ, സത്യവിശ്വാസികളായ, മുവഹിദുകളായ ആളുകളെ പിശാചിന് ഉപദ്രവിക്കാൻ കഴിയില്ല. അപ്പൊ അയ്യൂബ് നബി ഈ സൽവൃത്തി ഒന്നും ഇല്ലാത്ത മനുഷ്യനായിരുന്നു എന്ന് പറയുന്നതിന് തുല്യമല്ലേ അത്? നഊദുബില്ലാ. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര നടത്തി മുന്നോട്ട് പോവാൻ തീർന്നില്ല. സിഹിർ കേട്ട അതിനേക്കാൾ വലിയ ഭയങ്കര ഇതാണ്. എന്താ? അതിലുള്ളവരുടെ വാദഗതികൾ ഓരോന്നും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ കേട്ടാൽ ശരിക്ക് ജിന്ന് കൂടിയത് ആർക്കത് മനസ്സിലാവും. അത്രമാത്രം വൈരുദ്ധ്യങ്ങളാണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും നമുക്ക് ഓടിച്ചു പോകാം. സിഹിറിനെ കുറിച്ച് ഇവർക്കുള്ള വിശ്വാസം എന്തൊക്കെയാ? സിഹിർ ഫലിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. സിഹിർ കൊണ്ട് പല ഉപദ്രവങ്ങളും ചെയ്യാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. എത്രത്തോളം? പ്രവാചകന്മാർക്ക് വരെ സിഹിർ ബാധിക്കും. മുഹമ്മദ് നബിക്ക് വരെ സിഹിർ ബാധിച്ചിരിക്കുന്നു എന്നാണ് ഈ ആളുകൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അത് ഒന്ന് കേട്ടോക്കാം. മറ്റുള്ളവർ നമുക്കെതിരെ സിഹിർ ചെയ്താൽ സിഹിർ നമുക്ക് ബാധിക്കാൻ കാരണം എന്താ? നമ്മൾ അള്ളാഹിനെ പേടിച്ച് ജീവിക്കാത്ത സന്ദർഭത്തിൽ ദുർബല വിശ്വാസിയായിരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടാവൂലേ? നമ്മുടെ വിശ്വാസി ചിലപ്പോൾ ദുർബലത ബാധിക്കാറില്ലേ? അപ്പൊ നമ്മള് ദിക്റുകൾ പതിവാക്കണം, ജമാഅത്തായി നമസ്കാരം പതിവാക്കണം, ഹറാമായ വസ്തുക്കൾ തിന്നാതിരിക്കണം, മ്യൂസിക് ഒഴിവാക്കണം, ചിത്രങ്ങളും ഫോട്ടോകളും രൂപങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. അങ്ങനെ അല്ലാഹുവിന്റെ കൽപ്പനകൾക്ക് സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ ശൈത്താനെ നമ്മൾ ഉപദ്രവിക്കാൻ കഴിയില്ല, സിഹ്ർ നമ്മളെ ബാധിക്കൂല. പക്ഷെ ഇതിലൊക്കെ എപ്പോഴെങ്കിലും നമുക്ക് ഗഫ്ലത്ത് ഉണ്ടായാൽ ആ സന്ദർഭത്തിൽ നമുക്കും ബാധിക്കാം. സിഹ്ർ ചെയ്യാൻ ഏതായിരുന്നാലും പാടില്ല. അത് ഹറാമാണ്, മഹാപാപമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമല്ല. നേരെ മറിച്ച് ചെയ്താ ഫലിക്കോ? ഏതുപോലെ ഷിർക്ക് മഹാപാപമാണ്, ഖത്ലുൻ നഫ്സ് മഹാപാപമാണ്
എന്ന ശിർക്ക് എന്ന് പറഞ്ഞിട്ടൊന്നില്ലേ? ഉണ്ട്. ഒരാൾ വേറൊരാളെ കൊന്നാ കൊല്ലപ്പെട്ടോ മരിച്ചു പോകൂലേ? മരിച്ചു പോകും. അതേപോലെ സിഹർ ഹറാമാണ്, ചെയ്ത ബാധിക്കോ? ബാധിക്കും എന്ന് തന്നെയാണ് ഹദീസിൽ നിന്ന് വന്നിട്ടുള്ളത്. അതിനെ നിഷേധിക്കല് ഹദീസിനെ നിഷേധിക്കലാണ്. അതിനെ നിഷേധിക്കല് ഹദീസിനെ നിഷേധിക്കലാണ്. അതിനെ നിഷേധിക്കല് ഹദീസിനെ നിഷേധിക്കലാണ്. ഒരാള് സിഹർ ചെയ്യാൻ പാടില്ല, ശിർക്കാണ്, അത് ഗുരുതരമായ തിന്മയാണ്. പക്ഷെ ഏതെങ്കിലും ശത്രുക്കൾ പ്രവർത്തിച്ചാൽ ചെറിയ രൂപത്തിലെങ്കിലും അതിന്റെ സ്വാധീനം ഉണ്ടാകാം, ചില വലിയ രൂപത്തിലുള്ള ചില മരണം വരെ ഉണ്ടാവാം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിഹർ ബാധിച്ചു. അത്തരം സാഹിറുകളുടെ പ്രവർത്തനം അത് ബാധിക്കാനിടയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നൊരു കരകയറാൻ നമ്മൾ അള്ളാന്റെ ആദർശപ്രകാരം ജീവിക്കുക, കൃത്യമായി ഇബാദത്തുകൾ നിർവഹിക്കുക, അതേപോലെ പ്രാർത്ഥനകൾ അത് തുടർന്നു പോരുക. ഇനി പ്രവർത്തനങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു. നമുക്ക് ഉൾക്കൊള്ളാത്തതുകൊണ്ട് തള്ളുന്നവർ തള്ളിക്കോട്ടെ, പക്ഷേ പ്രവാചകന് വരെ സിഹർ ബാധിച്ചു. പക്ഷേ സിഹർ കൊണ്ട് പ്രവാചകന്റെ ബുദ്ധിയെ നശിപ്പിക്കാൻ ആണ് ജൂത സ്ത്രീകൾ ഉദ്ദേശിച്ചത്. കുറെ അധികം പറഞ്ഞു പോകുന്നുണ്ട്. പറഞ്ഞതിന്റെ ചുരുക്കം, സിഹർ ഫലമുണ്ട്, അത് യാഥാർത്ഥ്യമാണ്, അതുകൊണ്ട് ആളുകൾ ഉപദ്രവിക്കാൻ കഴിയും. മുഹമ്മദ് നബിക്ക് വരെ സിഹർ ബാധിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ടാ, സിഹർ ഫലിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? നല്ല വിശ്വാസിയാവണം, ധാർമ്മികത പുലർത്തണം, ഉറച്ച വിശ്വാസിയാവണം. മറ്റേ സക്കരിയ സ്വലൈഹി പറഞ്ഞതോ, മ്യൂസിക് ഉപയോഗിക്കുക, അതുപോലെ പിന്നെ അധാർമികമായ പ്രവണത കൊണ്ടിറക്കുക, എന്തൊക്കെയാണ് സിഹിർ ഫലിക്കാനുള്ള കാരണം. അപ്പോ ഇവരുടെ വാദപ്രകാരം റസൂലുള്ളാഹി ആരായിരുന്നു? അങ്ങാടി കൂടെ ചെണ്ടോടെ ഇറക്കുന്ന ആളായിരുന്നു. എന്താണ് ഈ പരസ്പരമുള്ള ആ വൈരുദ്ധ്യമെങ്കിലും മനസ്സിലാക്കിക്കൂടെ? സത്യവിശ്വാസികൾക്ക്, സൽവൃത്തർക്ക്, ആത്മബലമുള്ള ആളുകൾക്ക് സിഹിർ ഫലിക്കില്ല എന്ന് പറയുകയും പ്രവാചകർക്ക് വരെ സിഹിർ ഫലിച്ചു എന്ന് പറയുകയും ചെയ്യുമ്പോ പ്രവാചകരെ ഏത് വിശ്വാസികളുടെ കൂട്ടത്തിൽ അവർ കൂട്ടിയത്? ദുർബല വിശ്വാസികളുടെ കൂട്ടത്തിലോ? മാത്രമല്ല വിശുദ്ധ ഖുർആൻ വിഷയത്തിൽ പറഞ്ഞ എന്താ? വിശുദ്ധ ഖുർആൻ പറയുന്നത് അക്രമികൾ പറഞ്ഞു, നിങ്ങൾ പിൻപറ്റുന്നത് സിഹിർ ബാധിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ മാത്രമാണ്. നിങ്ങൾ പിൻപറ്റുന്നത് സിഹിർ ബാധിച്ചിരിക്കുന്ന മനുഷ്യനെയാണ്. ആര് പറഞ്ഞത്? അക്രമികൾ. ആ അക്രമികളെ പിന്നെ എങ്ങനെയാ പരിചയപ്പെടുത്തിയത്? ശ്രദ്ധിക്കുക, ചിന്തിക്കുക, എങ്ങനെയാണ് താങ്കൾക്ക് അവർ ഉപമിച്ചത്? അക്കാരണത്താൽ തന്നെ അവർ വഴിപിടച്ചു പോയിരിക്കുന്നു. അപ്പോ റസൂലുള്ളാഹി സിഹർ ബാധിച്ചവനാണ് എന്ന് പറയുന്നതിന്റെ പേരിൽ അവർ അക്രമികളാകുന്നു, അവർ വഴിപിടച്ചവരാകുന്നു എന്ന് ഖുർആൻ പറയുമ്പോൾ ഈ വഴിപിടച്ച അക്രമികൾ പറയുന്നു റസൂലുള്ളാഹിക്ക് സിഹർ ബാധിച്ചു എന്ന്.